ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വാസ് മില്ലറ്റിൻ്റെ ബെർണിയാർഡ് മില്ലറ്റ് കൊണ്ടുള്ള ഇഡ്ഡലിയാണ്. ബെർണിയാർഡ് മില്ലറ്റിൽ ഫൈബറിൻ്റെ അളവ് അരിയേക്കാളും ഗോതമ്പിനേക്കാളും 50% കൂടുതലാണ്. ആയതിനാൽ ജീവിതശൈലി രോഗങ്ങളായ കൊളസ്ട്രോൾ, BP, ഡയബറ്റീസ് എന്നിവയെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. കൂടാതെ ലിവറിനെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് മില്ലറ്റ് ഇഡ്ഡലി ഉണ്ടാക്കാം. അതിനായി 1 ഗ്ലാസ് മില്ലറ്റാണ് എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്കിട്ട് വെള്ളമൊഴിച്ച് മൃദുവായി കഴുകിയെടുക്കണം. 1 ഗ്ലാസ് മില്ലറ്റിന് 1/2 ഗ്ലാസ് ഉഴുന്നാണ് വേണ്ടത്. ഉഴുന്നും കഴുകിയെടുക്കണം. ശേഷം ഇവ 8 മണിക്കൂർ കുതിരാനായി വയ്ക്കണം. കുതിരാൻ വെച്ച വെള്ളം ഉപയോഗിച്ച് തന്നെ നമ്മൾ മില്ലറ്റ് ആട്ടിയെടുക്കണം. ഇത് തലേദിവസം കുതിർത്ത് ആട്ടിയെടുത്ത മില്ലറ്റിൻ്റെ മാവാണ്. ഇതിലേക്ക് ആവശ്യത്തിന് അല്പം ഇഞ്ചി കൊത്തിയരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഈ മാവിനെ നന്നായി കുഴച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മാവ് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. മിക്സ് ചെയ്ത മാവിനെ നമുക്ക് ഒരു ഇഡ്ഡലിത്തട്ടിലേക്ക് കോരി ഒഴിക്കാം. അതിന് നമുക്ക് ചൂടായിരിക്കുന്ന ഇഡ്ഡലി പാത്രത്തിലേക്ക് വയ്ക്കാം. നന്നായി അടച്ചു കൊടുത്ത് 10 മിനിറ്റ് വേവിക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിനെ തുറന്ന് നോക്കാം. നമ്മുടെ ഇഡ്ഡലി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. എല്ലാത്തരം മില്ലറ്റിലും നമുക്ക് ഇത്തരത്തിൽ ഇഡ്ഡലി ഉണ്ടാക്കാം. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാസ് മില്ലറ്റിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പുതിയ റെസിപ്പികളുടെ വീഡിയോയ്ക്കായി ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. താങ്ക് യു.